ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ ശാലിനി. വിട്ടുമാറാത്ത ചുമയെക്കുറിച്ചാണ് ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. പലപ്പോഴും ഒപിയിലേക്ക് മാതാപിതാക്കൾ എൻ്റെ കുഞ്ഞിന് മാസങ്ങളായി ചുമ വിട്ടുമാറുന്നില്ല എന്ന് പറഞ്ഞ് വരാറുണ്ട്. പല ഡോക്ടർമാരെ കാണിക്കുകയും പല മരുന്നുകളും ആൻറ്റിബയോട്ടിക് ഉൾപ്പെടെ പല പ്രാവശ്യം നൽകുകയും ചെയ്തിട്ടുണ്ടാകും. ഏത് ടെസ്റ്റ് ചെയ്താലും ഈ ചുമയ്ക്ക് കാരണമൊന്നും കണ്ടുപിടിക്കാനും സാധിക്കുകയില്ല. ഇത് പലപ്പോഴും വരുന്നത് അലർജി മൂലമാണ്. ഈ അലർജി എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നം ഉണ്ടാക്കുന്ന തരത്തിലല്ലാതെ വീട്ടിൽ തന്നെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്ന് സംഭവിക്കുന്ന അലർജി, അതായത് മാതാപിതാക്കൾക്ക് ഇത് അലർജി ഉണ്ടാക്കുമെന്നോ അല്ലെങ്കിൽ അവളുടെ ദിനചര്യങ്ങളിലുള്ള പല കാര്യങ്ങളുമായിരിക്കാം ഇത് അലർജി ഉണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കാത്തത് കൊണ്ട് അതിനോടുള്ള എക്സ്പോഷർ അല്ലെങ്കിൽ ഈ ചേരാത്ത വസ്തുവിനോടുള്ള കുട്ടിയുടെ എക്സ്പോഷർ കണ്ടിന്യൂ ചെയ്യുന്നത് മൂലം പല മരുന്നുകൾ നൽകുന്നുണ്ടെങ്കിലും ചുമ മാറാതെ ഇരിക്കുന്ന അവസ്ഥയാണ് പലപ്പോഴും കാണുന്നത്. അപ്പോൾ ഈ അലർജൻസിനെ കുറിച്ച് മാതാപിതാക്കൾക്ക് ചെറിയ അവബോധം നൽകുവാനാണ് ഈ വീഡിയോ ഇവിടെ പ്രധാനമായിട്ടുള്ളത്. ഓരോ പ്രായത്തിലുള്ള കുട്ടികൾക്കും വന്നേക്കാവുന്ന അല്ലെങ്കിൽ അലർജി ഉണ്ടായേക്കാവുന്ന ചെറിയ ചില ഫാക്ടേഴ്സ്, വീട്ടിലെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ കഴിയുന്ന ചില ഫാക്ടേഴ്സിനെ കുറിച്ചാണ് ഈ വീഡിയോ. ഓക്കെ, അപ്പം നമുക്ക് ചെറിയ കുഞ്ഞുങ്ങളിൽ നിന്ന് തന്നെ ആദ്യം തുടങ്ങാം. പലപ്പോഴും അമ്മമാർ എന്നും മൂക്കൊലിപ്പ് അല്ലെങ്കിൽ മൂക്കടപ്പ് അല്ലെങ്കിൽ ചുമ കുട്ടിക്കുണ്ടെന്ന് പറഞ്ഞ ഇൻഫൻസ് അല്ലെങ്കിൽ ടോഡ്ലേഴ്സ്, അതായത് ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ, ഒരു 5-6 മാസം മുതൽ 2-3 വയസ്സ് വരെയുള്ള കുട്ടികളെയും കൊണ്ടുവരാറുണ്ട്. ഇവരിൽ പ്രധാനമായും കാണാറുള്ള അലർജൻ അല്ലെങ്കിൽ ഞാൻ ഹിസ്റ്ററി ചോദിക്കുമ്പോൾ, ഞാനല്ല പല ഡോക്ടർമാരും ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഹിസ്റ്ററി ചോദിക്കുമ്പോൾ കാണുന്ന അലർജൻ എന്ന് പറയുന്നത് പൗഡറാണ്. കുട്ടികൾ അമ്മമാരായി അവർക്ക് ആ കുട്ടികളുടെ ദേഹത്ത് പൗഡർ ഇട്ട് കൊടുക്കുക, മുഖത്ത് പൗഡർ ഇട്ട് കൊടുക്കുക, ഇതൊക്കെ ചെയ്യുന്നു. അല്ലെങ്കിൽ പൗഡർ ഇടുവാനായി ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ പൗഡറിൻ്റെ അവൈലബിലിറ്റി ഉള്ളപ്പോൾ കുട്ടികൾ അത് ഒന്നുകിൽ ടിന്ന് കുടഞ്ഞ് കളിക്കുക അല്ലെങ്കിൽ പഫ് എടുത്ത് മുഖത്ത് മുഴുവൻ അടിച്ച് കളിക്കുക. ഇങ്ങനെ മൂലം പൗഡർ മൂക്കിനുള്ളിലേക്കും ശ്വാസകോശത്തിലേക്കും പോയി അലർജി ഉണ്ടാക്കുന്ന സിറ്റുവേഷൻസ് കാണാറുണ്ട്. ഇതുകൂടാതെ ഇതിന് മുമ്പുള്ള പ്രായത്തിൽ, അതായത് മുട്ടിലിഴയുന്ന പ്രായത്തിൽ പോലും പലപ്പോഴും അലർജി ഉണ്ടാക്കുന്ന വസ്തുവാണ് ഈ പൗഡർ. ആ ഒരു പ്രായത്തിൽ, മുട്ടിലിഴയുന്ന പ്രായത്തിൽ അലർജി ഉണ്ടാക്കുന്ന മറ്റൊരു വസ്തു എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ കട്ടിലിനടിയിലും മറ്റും പോകുമ്പോൾ അവർ കട്ടിലിൻ്റെ നിലം നമ്മൾ അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിലും കട്ടിലിൻ്റെ അടിയിലും മറ്റുമായി പൊടിയും കാര്യങ്ങളും ഉണ്ടാവും. അതേപോലെ ഇത്തരം കുഞ്ഞുങ്ങൾ ജനലിൽ കയറിയും കർട്ടൻ്റെ ഇടയിലും പോയി കളിക്കുന്നതും വളരെയധികം കോമൺ ആണ്. അപ്പോൾ ഈ സ്ഥലങ്ങളിലുള്ള പൊടികൾ കുട്ടികൾക്ക് പലപ്പോഴും അലർജി ഉണ്ടാക്കാറുണ്ട്. ഇതുകൂടാതെ കുറച്ചുകൂടി വയസ്സായി വരുമ്പോൾ പൗഡർ അല്ലാതെ മറ്റൊരു അലർജി ഉണ്ടാക്കുന്ന വസ്തുവാണ് സ്ലേറ്റ് പെൻസിൽ അല്ലെങ്കിൽ ചോക്ക്. കുട്ടികൾ പൊതുവെ കൃത്യമായി എഴുതി പഠിക്കുന്ന പ്രായത്തിന് മുമ്പ് അവർ ചെയ്യുന്ന വലിയൊരു കാര്യം അല്ലെങ്കിൽ അവർ എൻജോയ് ചെയ്യുന്ന വലിയൊരു കാര്യമാണ് സ്ലേറ്റിൽ കോറി വരയ്ക്കുക. അപ്പോൾ സ്ലേറ്റിൽ ഷെയ്ഡ് ചെയ്യുന്ന പോലെ വരച്ചിട്ട് ആ പൊടി എടുത്ത് കളിക്കുന്നത് കുട്ടികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരു കാര്യമാണ്. നമ്മളും ആ പ്രായത്തിൽ പലപ്പോഴും എൻജോയ് ചെയ്തിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഇന്ന് പല കുട്ടികളിലും അത് അലർജി ഉണ്ടാക്കുന്നത് വളരെ കോമൺ ആയി നോട്ടീസ് ചെയ്യുന്നു. അല്ലെങ്കിൽ അവർ ഈ സ്ലേറ്റ് തുടയ്ക്കുന്ന തുണി ഉപയോഗിച്ച് മുഖത്തേക്കോ അല്ലെങ്കിൽ സ്ലേറ്റ് കൈകൊണ്ട് തുടച്ചിട്ട് മുഖത്തേക്കോ കൈ കൊണ്ടുപോയിട്ടോ പലപ്പോഴും ശ്വാസകോശത്തിലേക്ക് അല്ലെങ്കിൽ ലങ്സിലേക്കോ മൂക്കിലേക്കോ ഈ പൊടി പോകുന്നത് മൂലം അവർക്ക് അലർജി കാണാറുണ്ട്. ഇത് കൂടാതെ അലർജി എന്ന് പറയുന്നത് ഇന്നത്തെ സിറ്റുവേഷനിൽ മോസ്റ്റ് കോമൺ, പണ്ട് നമ്മൾ അത്ര കോമൺ അല്ലെങ്കിൽ പോലും ചെയ്യുന്ന ഒരു കാര്യമാണ്. കുട്ടികളുടെ ഒരു സ്വഭാവമാണ് വെറുതെ ഫ്രിഡ്ജ് തുറന്ന് നോക്കുക, എന്തെങ്കിലും ഉണ്ടോ, ചോക്ലേറ്റ് ഉണ്ടോ, തണുപ്പ് കഴിക്കണമെന്നോ തണുപ്പ് വെള്ളം കുടിക്കണമെന്നോ ഇല്ല, ജസ്റ്റ് അത് ഓപ്പൺ ചെയ്ത് നോക്കുക. അപ്പോൾ പലപ്പോഴും ഈ തണുത്ത കാറ്റ് കണ്ടിന്യൂസ്ലി ലൈക്ക് AC എക്സ്പോഷർ പോലെയോ അല്ലെങ്കിൽ തണുത്ത കാറ്റ് പോലെയോ ആണ് ഫ്രിഡ്ജിൽ നിന്ന് വരുന്ന ആ കാറ്റ്. ഫ്രിഡ്ജിൻ്റെ വൃത്തി അനുസരിച്ച് അതിൽ ഇൻഫെക്ഷ്യസ് സിറ്റുവേഷനും ഉണ്ടാകാം. അപ്പോൾ അങ്ങനെയുള്ള കാറ്റ് മൂക്കിലേക്ക് പലപ്പോഴും കുട്ടികൾക്ക് അടിക്കുന്നു. ഒരു കുട്ടി ഒരു 10 പ്രാവശ്യമെങ്കിലും പോയി ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അവർക്ക് അതിൻ്റെ എക്സ്പോഷർ കാരണവും വിട്ടുമാറാത്ത ചുമയോ മൂക്കൊലിപ്പോ ഉണ്ടാകാം. ഇതുകൂടാതെ പുറത്തെ മണ്ണ് പറപ്പിക്കുന്ന രീതിയിൽ കളിക്കുന്നത് വളരെ കോമൺ ആയ ഒരു അലർജനായിട്ട് നോട്ടീസ് ചെയ്യാറുണ്ട്. പിന്നെ കാണുന്ന ഒരു കോമൺ അലർജി ഫാക്ടർ എന്ന് പറയുന്നത് സിമൻ്റ് ആണ്. ഒന്നുകിൽ നമ്മുടെ വീട്ടിൽ, അതായത് കുട്ടിയുടെ രോഗിയുടെ വീട്ടിൽ വീട് പണിയോ കാര്യങ്ങളോ നടക്കുക, അല്ലെങ്കിൽ പോലും അടുത്ത സമീപ പ്രദേശങ്ങളിൽ അവരുടെ നൈബർഹുഡിൽ എവിടെയെങ്കിലും ഇത് നടക്കുന്നുണ്ടെങ്കിലും കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങളിൽ വിട്ടുമാറാത്ത ചുമ കാണാറുണ്ട്.
അതല്ലാതെയുള്ളൊരു അലർജൻ എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ പലപ്പോഴും കൊതുക് തിരി, സാമ്പ്രാണി അല്ലെങ്കിൽ ചന്ദനത്തിരി ഇവയെല്ലാം കത്തിക്കുമ്പോൾ പലപ്പോഴും കുഞ്ഞുങ്ങൾക്ക് ചേരാതെ ചുമ കണ്ടിന്യൂസ് ആയിട്ട് എക്സ്പോഷർ ആവാറുണ്ട്. സ്വന്തം ശരീരത്തിൽ അലർജൻ എന്ന് പറയാൻ താരൻ പോലും പല കുഞ്ഞുങ്ങൾക്കും വിട്ടുമാറാത്ത മൂക്കൊലിപ്പോ ചുമയോ ഉണ്ടാക്കാറുണ്ട്. അപ്പം എന്ത് അലർജനാണ് അസുഖം കോസ് ചെയ്യുന്നതെന്ന് നമ്മൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചാൽ, ഞാൻ ഈ പറഞ്ഞ അലർജൻസ് എല്ലാം തന്നെ മോസ്റ്റ്ലി ഇൻഹലേഷണൽ അലർജൻ അല്ലെങ്കിൽ മൂക്കുവഴി പോയി നമ്മുടെ റെസ്പിറേറ്ററി സിസ്റ്റത്തിന് അലർജി ഉണ്ടാക്കുന്ന വസ്തുക്കളാണ്. അപ്പോൾ ഇതിൽ പലതും നമുക്ക് ടോട്ടലി അവോയ്ഡ് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ അലർജൻ ഇതിലേതെങ്കിലും ഉണ്ടോ എന്ന കാരണം നിങ്ങൾക്ക് തന്നെ അനലൈസ് ചെയ്യാൻ പറ്റിയാൽ, നമ്മൾ അത് അവോയ്ഡ് ചെയ്യാനും സാധിച്ചാൽ കുഞ്ഞുങ്ങൾക്ക് റിപ്പീറ്റഡായി അനാവശ്യമായി മരുന്ന് നൽകുന്ന സിറ്റുവേഷൻസ് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. മറ്റ് അലർജൻസിനെ കുറിച്ച് അല്ലെങ്കിൽ അലർജി ഉണ്ടാക്കുന്ന മറ്റ് ആഹാരം മൂലമോ മറ്റു ഇതിനെ കുറിച്ച് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. താങ്ക് യു.